രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒത്തിരി വൈകിട്ട് എനിക്കാണെങ്കിൽ വേഗം തന്നെ ക്ലാസ്സിലും പോകാനുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു കൊട്ട തുണി ഇളക്കാനും ഉണ്ട്. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ 45 മിനിറ്റ് എടുക്കും കേട്ടോ. നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് തുണി കഴുകിയാലോ. ഓഫീസിൽ പോകുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്ക്, വീട്ടമ്മമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. വെള്ളമൊക്കെ നിറച്ച് തുണിയൊക്കെ ഇട്ടതിന് ശേഷം ഒരു ടൈം മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ കറക്കാമുള്ളൂ. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മൾ കറക്കുക, ആന്റി ക്ലോക്ക് വൈസിൽ കറക്കരുത്. ഇത് കേടായാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒറ്റ തവണ അത് ഓട്ടോമാറ്റിക്കലി അത് വന്നോളും. എല്ലാ ടൈപ്പ് ക്ലോക്സും, ബെഡ്ഷീറ്റ്, പില്ലോ കവേഴ്സ്, കിഡ്സിന്റെ, അതുപോലെ പാന്റ് എല്ലാം നമുക്ക് ഇതിനകത്ത് കഴുകാവുന്നതാണ് കേട്ടോ. 30 സെക്കൻഡ് ഇടവിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകി എടുക്കുന്നുണ്ട്. ആകുമ്പോൾ ഇതുപോലെ പി പി എന്നൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ഹോസ് ഉണ്ട്, അത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഹോസ് എടുത്തിട്ട് നമുക്ക് ഇത് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കളയാവുന്നതാണ്. 3 ടൈപ്പ് ആയിട്ടുണ്ട്. 6 kg ഉണ്ട്, 8 kg ഉണ്ട്, 9 kg ഉണ്ട്. ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ റിവ്യൂ പറയുന്നത്. സൂപ്പർ ആയിട്ട് നന്നായിട്ട് അഴുക്കൊക്കെ പോകുന്നുണ്ട്. 45 മിനിറ്റ് കൊണ്ട് തീരേണ്ട പണി 10 മിനിറ്റ് കൊണ്ട് തീർത്തത്. ഞാൻ വേഗം തന്നെ ക്ലാസ്സിൽ പോവാണ്. അത് ഡയറക്റ്റ് മാനുഫാക്ചറിംഗ് കമ്പനി കോയമ്പത്തൂരിൽ നിന്നാണ് മേടിച്ചത്. അത് 2900 പ്ലസ് GST ആയിരുന്നു കേട്ടോ. മേടിക്കാനുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം.